ഇത് ശങ്കരൻകുളത്താണ് സ്ഥലം. ശങ്കരൻകുളം ചെയ്യാൻ ഒരു താടിപ്പടിയുള്ള ഒരു അവസ്ഥയാണ് പറയാൻ പോകുന്നത്. നാട്ടിലും മാവോയിസ്റ്റുകളുടെ ആളുകളായില്ലെങ്കിൽ അതിശയമുള്ളൂ. ഒരു തോന്നിവാസമാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. ചേച്ചിയെ റേഷൻ കാർഡ് കിട്ടിയോ? കിട്ടിയ? എത്ര കാലമായി കിട്ടിയിട്ട്? ആറു മാസോ? പിന്നെ എന്താ പറയാ, കാർഡ് കാണിച്ചെന്ന് ചേച്ചി? കാണിച്ചെന്നെ കാണിച്ചെന്നെ. ഇത് എവിടുന്ന വെള്ളക്കാർഡ് കിട്ടി ചേച്ചിക്ക്? പൊന്നാനിന്നോ? എന്താ പറഞ്ഞപ്പോ അവര്? അവര് ഈ കാർഡ് മാടി മാരിയേട്ടാൻ പോയപ്പോ അവര് പറഞ്ഞു റേഷൻ കണ്ട് ജാതി സർട്ടിഫിക്കറ്റ് വേണം, ഡോക്ടർ സർട്ടിഫിക്കറ്റ് വേണം. ജാതി സർട്ടിഫിക്കറ്റും ഡോക്ടർ സർട്ടിഫിക്കറ്റും? അപ്പൊ ആദ്യം തന്നെ വെള്ളക്കാട് ചേച്ചി കിട്ടിയത്? കിട്ടിയത് വെള്ളക്കാട്. അപ്പൊ എത്ര കിലോ അരി ചേച്ചി കിട്ടണത്? ഇതില് 5 കിലോ അരിയും 6 ലിറ്റർ മണ്ണെണ്ണ. രാത്രി എങ്ങനെ ഇവിടെ കഴിയുക? കറണ്ട് ഉണ്ടോ? കറണ്ട് ഇല്ല. ആ മണ്ണെണ്ണ വെച്ചിട്ട്. ഇതാണ് ഇവരുടെ വീട് കേട്ടോ. ഇതെല്ലാവർക്കും കാണാം, ഹൈവേയില് സൈഡിലുള്ള വീടാണ്. ഇവരുടെ വീടാണ് കാണുന്നത്. ഇവർക്കാണ് വെള്ളക്കാട്, നാട്ടിലെ പണക്കാർക്ക് കൊടുക്കുന്ന കാട്. എന്ത് ന്യായം പറഞ്ഞിട്ടാണ് ഇവർ കൊടുത്തിട്ടുള്ളത്? ഈ പാവങ്ങൾക്ക്, ഒരു കുട്ടി ഇവിടെ കിടന്ന് ഉറങ്ങുന്നതിന്, ഈ പൈതല് മണ്ണെണ്ണ വിളക്കിൽ കിടന്ന കുട്ടിയാണ്, ഇവർക്ക് വെള്ളക്കാട് കൊടുത്തിക്കുക. എന്തൊരവസ്ഥ നോക്ക് നാട്ടില്. ചേച്ചിയേ, പിന്നെ ഇത് എന്താണ് പറഞ്ഞ, കാർഡ് മാറ്റാൻ പോയപ്പോ അവരെന്താ പറഞ്ഞ ഓഫീസർ? ഡോക്ടർ സർട്ടിഫിക്കറ്റ് എന്തിനാ? ചേച്ചിക്ക് കൈ വയ്യ, കൈയും കാലും വയ്യ. അവ ഡോക്ടർ സർട്ടിഫിക്കറ്റ് വേണോ, പിന്നെ ജാതി വേണോ? ചേച്ചിക്ക് ജാതി അറിയോ? ഹിന്ദു കുറവന്മാരല്ലേ. എന്നിട്ട് എത്ര കിലോ ആയിട്ട്? 5 കിലോ അരിയോ? 5 കിലോ അരി ഒരു മാസം. അവിടെ തേയോ? മക്കളെന്തി? മക്കള് ഹോസ്റ്റലിൽ ചെണ്ട് ചേർത്തു. കാർഡ് നോട്ടെ ചേച്ചി, കാർഡ് നോട്ടെ. വരുമാനത്തിന് കൊടുത്തില്ല ചേച്ചി, 3,750 അല്ലേ? വരുമാനോ? അപ്പൊ ചേച്ചി വീട്ടും പണിക്ക് പോയാലോ 100 രൂപ 50 രൂപ കിട്ടല്ലോ, അതിന് 3,000 രൂപ ഇട്ട് വെച്ചു. ചേച്ചി അവരോട് പറഞ്ഞില്ലേ? പറഞ്ഞിട്ടുണ്ട്, ഞാൻ വയ്യാത്തുള്ളൂ പറഞ്ഞേ. ഈ ഷെഡിനാണ് വെള്ളക്കാട് കൊടുത്തിട്ടുള്ളത്. ആലോചിച്ച് നോക്ക് നാട്ടിലെ അവസ്ഥ. ഈ റോഡ് വക്കിൽ താമസിക്കുന്നവർക്ക് വെള്ളക്കാട് റേഷൻ കടയിൽ സപ്ലൈ ഓഫീസർ കൊടുത്ത കാർഡ്, എന്നിട്ട് അത് തിരുത്താൻ വേണ്ടി പോയപ്പോ അവർക്ക് വികലാംഗനാന്ന് തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റ് വേണം. ഈ വികലാംഗനായ സ്ത്രീ എങ്ങനെയാണ് ഈ സർട്ടിഫിക്കറ്റ് ഒപ്പിക്കുക? ഇതായി വെള്ളത്തിലാണ് അവർ കുളിക്കുന്നതും ബാക്കിയുള്ളതും ചെയ്യുന്നത്. ഇങ്ങനത്തെ ആളുകൾക്ക് വെള്ളക്കാട് കൊടുത്ത അവസ്ഥയാണ്. വേണ്ടപ്പെട്ടവരിത് പരിഹരിക്കുന്ന പ്രതീക്ഷിക്കണ്, അല്ലെങ്കിൽ ഞങ്ങൾ തന്നെ അതിനൊരു വഴി ഉണ്ടായി കൊടുക്കും. എന്നാലും ആളുകൾ കാണും നാട്ടിൽ നടക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ ഒരു കണ്ണീശോരില്ലാത്ത പരിപാടി. അതുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇത് ഞങ്ങൾ തന്നെ പരിഹരിക്കും, അതിലൊരു സംശയവും വേണ്ട. ഈ വിഷയം ഞങ്ങൾ തന്നെ പരിഹരിക്കും. വേണ്ടപ്പെട്ടവരെ എത്രയും പെട്ടെന്ന് പരിഹരിച്ചാൽ അത് ഉപകാരം, അതല്ലെങ്കിൽ ജനകീയമായിട്ട് ഞങ്ങൾ തന്നെ ഈ വിഷയം പരിഹരിക്കും. ചേച്ചി നമുക്ക് ശരിയാക്കാം കേട്ടോ.